ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു ഐ എം വിത്ത് ബെൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും അവർക്കൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്താലോ? അതിനായി ഞാനിവിടെ ഒരു ബണ്ണ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ഭാഗം മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അത് മുറിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് ചിരണ്ടി കളയുന്നുണ്ട്. ഒരു കുഴി പോലെ ചിരണ്ടി കളയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പിസ്സ സോസ് എടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇനി പിസ്സ സോസ് ഇല്ല എന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കണ്ട. ടൊമാറ്റോ കെച്ചപ്പും നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചീസ്, ഒലീവ്സ്, പിന്നെ ടൊമാറ്റോ, ഒണിയൻ ഇതെല്ലാം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും ഇടാം. ക്യാപ്സിക്കം, ചിക്കൻ, സോസേജ് എന്ത് വേണമെങ്കിലും ഇടാം. നമ്മളിപ്പം എടുത്ത പച്ചക്കറിയൊക്കെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ ചീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് ബട്ടർ ആ ബണ്ണിന് ചുറ്റും പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ച് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ബട്ടർ ഇട്ടു, അതൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ ഈ ബണ്ണ് ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരത്തെ മുറിച്ച് മാറ്റിയ കഷ്ണം അതിൻ്റെ മുകളിൽ വെച്ച് കവർ ചെയ്ത ശേഷം മൂടി വയ്ക്കുന്നു. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാനിതിൽ ചില്ലി ഫ്ലേക്സ് ഒന്നും ഇടാത്തത്. പിന്നെ ഒരു 10 മിനിറ്റ് വെച്ച ശേഷം ഒന്നും കൂടി ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ഇല്ല എന്ന് വെച്ച് പേടിക്കേണ്ട, പിസ്സ സീസണിങ്ങും ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളുടെ ബൺ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഒന്നും ചീസൊക്കെ മെൽട്ടാകുന്ന വരെ ചൂടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെയായിരുന്നു, അവർക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.